തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിനെ കേരളത്തിൽ കൊണ്ടുവന്നത് എന്തിന് എന്നുള്ള ചോദ്യം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ ചോദിച്ചിരുന്നു. കോൺഗ്രസിന് ഇതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടോ എന്നുള്ള കാര്യം. ഇതിപ്പോൾ സുനിൽ കനഗോലുവിന് തന്നെ അക്കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന കാര്യം. കേരളത്തിൽ കോൺഗ്രസിന് ഉപയോഗപ്പെടുത്താവുന്ന ഘടകങ്ങളെപ്പോലും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ സംഘടനാ സംവിധാനം ദുർബലമാണ് എന്നാണ് കോൺഗ്രസിൻ്റെ നേതൃയോഗത്തിൽ സുനിൽ കനഗോലു പറഞ്ഞത്. അത് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ സുനിൽ കനഗോലുവിൻ്റെ ഈ യോഗത്തിലെ നിലപാടെന്തായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ സംഘടനാ സംവിധാനം പാടെ ദുർബലമാണ്. അങ്ങനെ ഒരിടത്ത് ഇവിടെ ഭരിക്കുന്ന ഇടതു സർക്കാരിനെതിരായിട്ടുള്ള എന്തെങ്കിലും വികാരം പോലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ മോശമായിരിക്കുന്നു എന്നാണ് സുനിൽ കനഗോലു പറഞ്ഞത്. സത്യമാണത്. ഇവർ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാത്രം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം നേതാക്കളാണ് എന്നുള്ള കാര്യം പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് സുനിൽ കനഗോലുവും പറയുന്നത്. അടിസ്ഥാന തലത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങൾ എത്തിക്കാൻ കോൺഗ്രസിന് ഇപ്പോഴും സാധിക്കുന്നില്ല. ഇവിടെ പിണറായി വിജയനെ തെറി പറഞ്ഞിരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. പിണറായി വിജയനെതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. ഇതെങ്ങനെ ബോധ്യപ്പെടുത്താൻ സാധിക്കും? വെറുതെ എയറിൽ നിന്നാണല്ലോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഏതെങ്കിലും അനുകൂല മാധ്യമങ്ങൾ എഴുതി പിടിപ്പിക്കുന്ന നുണക്കഥകൾക്ക് പിന്നാലെ പാഞ്ഞ് 4 ദിവസം ഡയലോഗ് അടിക്കും, 4 മാസ പ്രസംഗങ്ങൾ നടത്തും. യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് ഒരു വിഷയം എത്തിക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാകണം. അല്ലെങ്കിൽ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നാട്ടുകാർ ചോദിക്കും. കർണാടകയിൽ ആ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. കർണാടകയിൽ വളരെ കൃത്യമായി തെളിവുകൾ സഹിതമാണ് സർക്കാരിനെതിരായ അഴിമതിയുമായി ജനങ്ങളെ സമീപിക്കാൻ കോൺഗ്രസിന് സാധിച്ചത്. അതോടൊപ്പം ആ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാന പത്രികകൾ. ഇവിടെ അങ്ങനെ ഒന്നില്ല. വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് UDF കാർ എന്നുള്ള ഒരു പൊതുബോധം കേരള ജനതയ്ക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കർണാടകയ്ക്ക് സമാനമായ സാഹചര്യമേ അല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ സുനിൽ കനഗോലു എന്നെ ഈ ഉത്തരവാദിത്വത്തിന് വേണ്ടി വിളിച്ചതുകൊണ്ട് ഒന്ന് സഹായിച്ചേക്കാം എന്നുള്ളതിനപ്പുറത്ത് എന്തെങ്കിലും വാഗ്ദാനം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം കുറച്ച് യോഗങ്ങളിൽ പങ്കെടുക്കും. അദ്ദേഹത്തിൻ്റെ ടീം അത്യാവശ്യം സർവേകളൊക്കെ നടത്തി സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ഇടപെടും എന്നുള്ളതിനപ്പുറം കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പരുവത്തിന് സംഘടനാ സംവിധാനമില്ലാതെ ആ ഇടപെടൽ നടത്താൻ സാധിക്കില്ല എന്ന നിലപാടാണ് കനഗോലു നേതൃത്വത്തോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ദയവ് ചെയ്ത് എന്നെ അങ്ങ് വിട്ടേക്കണേ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.